ഇന്നത്തെ ഡേറ്റ് 26 ഒക്ടോബർ രാത്രി 9 മണിയായി. നമ്മളിപ്പം പഴയ വീട്ടിലോട്ട് പോവുകയാണ്. അവിടുന്ന് കുറച്ച് ചീവീടിൻ്റെ സൗണ്ടുകൾ റെക്കോർഡ് ചെയ്യാനായിട്ട് പോവാണ്. കാരണം അവിടെ ചീവീട് മാത്രമല്ല, അവിടെ തവളകളൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് കുറച്ച് കാട് പോലത്തെ ഒരു സെറ്റപ്പായിരുന്നു. അപ്പം അവിടെ ഈ തവളകളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല സൗണ്ട് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ആൻഡ് ഇത് രാത്രി ചിലപ്പം കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ഈ സൗണ്ട്സ്. നമ്മൾ ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു, ഇങ്ങനെ എത്താറായി. അത്യാവശ്യം നല്ല മഴയുണ്ട്. മഴ കഴിഞ്ഞുള്ള ആ ഒരു സമയത്ത് നല്ല സൗണ്ട്സ് കിട്ടും അവിടെ, ഉറപ്പാണ്. നല്ല തവളകളുടെയും ക്രിക്കറ്റ് സൗണ്ട്സും, കാരണം അതൊക്കെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള സംഭവമാണ്. ഈ രാത്രി കാണിക്കാൻ നമുക്ക് ഏറ്റവും നല്ല സൗണ്ട് എന്ന് പറയുന്നത് ക്രിക്കറ്റ് സൗണ്ട് എഫക്റ്റാണ്. എനിക്ക് തോന്നുന്നു എഡിറ്റിംഗ് കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് യൂസ് ചെയ്യുന്ന ഒരു സൗണ്ട് എഫക്റ്റുമാണ് ഈ ക്രിക്കറ്റ് സൗണ്ട് എഫക്റ്റ്. കഴിഞ്ഞ ഒരു 10 വർഷം 10-12 വർഷം ഞാൻ താമസിച്ച സ്ഥലമാണിത്. സോ ഇവിടെ നിന്ന് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തു. കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് കേൾക്കാം, ചീവീടിൻ്റെ സൗണ്ടുകൾ. അപ്പം ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ പൊട്ടനാ? ഇത് വഴുതക്കാട് ഫോറസ്റ്റ് ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്. അപ്പോൾ ഇത് ഈ സിറ്റിക്കകത്തുള്ളൊരു കാട് സെറ്റപ്പാണ് ശരിക്കും ഇത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കയറി വന്നപ്പോഴേ ആ സൗണ്ട് കേട്ടു. തവള ഈ മഴ പെയ്യുമ്പോൾ തവള ഒരു സൗണ്ട് കേൾപ്പിക്കും. ആ സൗണ്ട് ഇപ്പോൾ കേട്ടു. പെട്ടെന്ന് എൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ട് അത് നിന്നു. അവിടെ വേറെ ഉണ്ട്, ചേരയും പാമ്പും ഒക്കെ ഉണ്ട്. സോ നോക്കി കണ്ടൊക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. മഴയുണ്ട്, മഴ മാറിയിട്ട് നമുക്ക് റെക്കോർഡിങ് തുടങ്ങാം. സോ ചീവീടിൻ്റെ ഈ പല സൗണ്ടുകളുണ്ടല്ലോ, ഓരോ സ്ഥലത്തും പോകുമ്പോൾ ഓരോ വെറൈറ്റി ചീവീടുകളാണ്. ഞങ്ങളിപ്പോൾ ക്രിയേറ്റർ ക്രൂവിൻ്റെ നമ്മുടെ വർക്ക് ഹംബിളിൻ്റെ ഒരു ഡ്രോൺ ഷോട്ട് എടുക്കാനായിട്ട് ഞങ്ങൾ വയനാട് പോയി. അപ്പം അവിടെ സ്റ്റേ ചെയ്തിരുന്ന സ്ഥലത്ത് ഇതുപോലെ രാത്രിയും രാവിലെയും എല്ലാം ഞാൻ ഈ സൗണ്ട് കേട്ടായിരുന്നു. ആ ഒരു കയറി വന്നിട്ട് താന്ന് പോകുന്നൊരു സംഭവം, ആ ഒരു സൗണ്ട് ഉണ്ട്. ഇത് എൻ്റെ പേരെനിക്കറിയത്തില്ല, എല്ലാം ചീവീടെന്ന് പറയുന്നു. ചീവീട് ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിരിക്കും. ഇവിടെ സാധാരണ ചീവീടുകളുടെ സൗണ്ടേ കേൾക്കുന്നുള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു തവളയുടെ സൗണ്ടുകളും ഒന്നും ഇവിടെ കേൾക്കുന്നില്ല. ഇപ്പം എനിക്കൊന്ന് കുറച്ചുകൂടെ ലേറ്റ് ആകുമായിരിക്കും. ഇപ്പോൾ 9:35 ആയിട്ടുള്ളൂ. സോ നമുക്ക് എന്തായാലും കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം. ദൂരെ എവിടെയോ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ അല്ല. ഇവിടെ നിന്നോ കേൾക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. ഒന്നെന്തായാലും കണ്ടുപിടിക്കാം. അത് കേൾക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കൊന്ന് മഴ മാറിയപ്പോഴത്തേക്കും അത് കേൾക്കാൻ തുടങ്ങിയ സൗണ്ട്. ഇവിടുത്തെ ചീവീട് കവർ ചെയ്തിട്ട് അങ്ങോട്ട് പോകാം. ഈ സൈഡ് അത്യാവശ്യം ഇരുട്ട് കാര്യങ്ങളുമാണ്. ഇതായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഓക്കെ, എനിക്കൊന്ന് കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നത്. അവിടെ നല്ല സൗണ്ടുകൾ കേട്ടു തുടങ്ങി. ശരിക്കും അച്ഛനും വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സൗണ്ട് റെക്കോർഡ് ചെയ്യാനായിട്ട്. അച്ഛന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പക്ഷേ അച്ഛന് ചെറിയ പനി അടിച്ചിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. എവിടെയോ പട്ടികൾ ഓരിയിടുന്നു. നല്ല സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മ വിളിച്ചു. സോ ആ ഫോണിൻ്റെ സൗണ്ട് ഇട്ടപ്പോഴത്തേക്ക് ആ സൗണ്ടൊക്കെ പോയി കിട്ടി. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം തിരിച്ചു വരുന്നവരെ. നല്ല അടുത്തായിരുന്നു സൗണ്ട്. ഞാൻ ഫോൺ സൈലൻ്റ് ആക്കിയിട്ടുണ്ട്. ദൂരെ നിന്ന് എവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ഇവിടെ വരും സൗണ്ടുണ്ട്. കാരണം ഇതായിരുന്നു എൻ്റെ മുറി, ഈ കാണുന്നത്. അപ്പോൾ രാത്രി ഇന്ന് ഇത് കേട്ടോണ്ടായിരുന്നു ഞാൻ കിടക്കുന്നത്. ഒരു ചീവീട് ഇങ്ങോട്ട് കയറിപ്പോന്ന് കണ്ടു. ഈ വീഡിയോ ചെറിയൊരു BTS പോലായിരുന്നു, പക്ഷേ ചാർജ് തീർന്നു പോയി. ഞാൻ ഇപ്പം വണ്ടിയിൽ കുത്തിയിട്ടേക്കുവാണ്. എയ്സ് പ്രോയുടെ ചാർജ് തീർന്നു പോയി. ഞാൻ തിരിച്ചിറങ്ങാൻ നേരത്ത് ഭയങ്കര കിടിലം തവളകളുടെ സൗണ്ട് കേട്ടു. ഈ സൗണ്ട് എടുക്കാനാണ് ശരിക്കും ഇങ്ങോട്ട് വന്നത്. 2 ചാക്ക് വീട്ടിൽ നിന്ന് എടുക്കാറുണ്ടായിരുന്നു. ഷിഫ്റ്റിംഗ് അടക്കമായിരുന്നല്ലോ, പറഞ്ഞല്ലോ. അങ്ങനെ ആ തവളയുടെ സൗണ്ട് എടുക്കാനായിട്ട് നിന്നപ്പോൾ ഒരു 5 മിനിറ്റ് കിടിലം സൗണ്ടുകൾ കിട്ടി. തവളകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സൗണ്ട്, പിന്നെ ചീവീടുകളുടെ സൗണ്ട്, പിന്നെ ഏതോ കിളിയൊക്കെ പറന്നു വന്നു. അതിൻ്റെ ഇടയ്ക്ക് കിളിയുടെ സൗണ്ട് ഇവിടെ കിട്ടി. സോ ഭയങ്കര വർത്തായി. ഒരു 5 മിനിറ്റ്സ് സൗണ്ട് ഞാൻ ഈ വീഡിയോ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ക്രിക്കറ്റ് സൗണ്ട് എഫക്ട്സ് അല്ലെങ്കിൽ നൈറ്റ് ആംബിയൻസ് സൗണ്ട് എഫക്ട്സ് ആഫ്റ്റർ റെയിൻ. വേറെ ഇനി ഞാൻ റെക്കോർഡ് ചെയ്യും. തീർച്ചയായിട്ടും ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ ഈ നൈറ്റ് ആംബിയൻസുകൾ റെക്കോർഡ് ചെയ്യും. സോ ചീവീടെന്ന് പറയുന്ന ചീവീടിൻ്റെ ആ ഒരു കിരി സൗണ്ട് അതൊരു ലെയർ മാത്രമാണ്. ശരിക്കും ഒരുപാട് ലെയേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും നമുക്ക് ഈ നൈറ്റ് സൗണ്ട്. പക്ഷേ എനിക്ക് ലാസ്റ്റ് 5 മിനിറ്റ് കിട്ടിയ ആ സൗണ്ട് ഒരു പ്രോപ്പർ ലെയർഡ് വേർഷൻ ഓഫ് നൈറ്റ് ആംബിയൻസ് പോലെ എനിക്ക് തോന്നി.
ആൻഡ് ഇത് ആഫ്റ്റർ റെയിൻ ആണ് സംഭവം. സോ അവിടെയൊക്കെ പോയിരുന്ന് ഞാൻ റെക്കോർഡ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് സെക്യൂരിറ്റി ചേട്ടനൊക്കെ വന്നു. സോ ചേട്ടനോട് സംസാരിച്ചു. അങ്ങനെ ഒരു സൗണ്ട് മിസ്സായിരുന്നു. റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ചേട്ടൻ വന്ന് സംസാരിച്ചത്. എന്തായാലും നല്ല ചേട്ടന്മാരായിരുന്നു. ഇനി അവരെയൊക്കെ എപ്പോൾ കാണുമെന്ന് അറിയില്ല. സോ ഗുഡ് നൈറ്റ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.